കോവിഡ് ന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ പൂരത്തിന് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് പൂരത്തിനെത്തുന്ന പാപ്പാന്മാർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നത് ഉൾപ്പെടെയുള്ള നിബന്ധനകൾ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു എന്തെല്ലാമാണ് കോവിഡുമായി ബന്ധപ്പെട്ട് പൂരത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിബന്ധനകളും വിലക്കുകളും എന്ന് നമുക്ക് പരിശോധിക്കാം കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങളോടെ പൂരം നടക്കാനിരിക്കെ ആനകളുടെ കാര്യത്തിൽ നിബന്ധന ഇന്ന് കർശനമാക്കിയിട്ടുണ്ട് വനംവകുപ്പാണ് ഇക്കാര്യത്തിൽ കർശന നിബന്ധനകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ആനയുടെ കാര്യത്തിൽ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളുടെ പാപ്പാന്മാർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് വനംവകുപ്പ് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നു RT-PCR ടെസ്റ്റ് നടത്തി നെഗറ്റീവ് ആയിട്ടുള്ള ഫലം ഉള്ളവർ പാപ്പാന്മാർക്ക് മാത്രം ആനകളെ പൂരത്തിന് എത്തിക്കാം ഇതാണ് വനംവകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം RT-PCR തന്നെ വേണം മറ്റ് ഏതെങ്കിലും ടെസ്റ്റ് പോരാ മറിച്ച് RT-PCR ടെസ്റ്റ് നടത്തി നെഗറ്റീവാണ് എന്ന് ബോധ്യപ്പെട്ട പാപ്പാന്മാർക്ക് മാത്രമേ ആ പൂര സ്ഥലത്തേക്ക് കയറാൻ കഴിയുകയുള്ളൂ എന്നാണ് വനംവകുപ്പിൻ്റെ കർശനമായിട്ടുള്ള നിർദ്ദേശം ആനകളുടെ എണ്ണം പതിവ് പോലെ തന്നെ ആയിരിക്കും ഇക്കാര്യത്തിൽ നിയന്ത്രണമില്ല അതേസമയം ആനകളുടെ ഫിറ്റ്നസ് പരിശോധിക്കാനായി 40 അംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് പൂരത്തിൻ്റെ തലേന്ന് 6 മണിക്ക് മുൻപ് ആനകളുടെ ഫിറ്റ്നസ് പരിശോധന പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നും വനംവകുപ്പിൻ്റെ ഈ ഉത്തരവിൽ പറയുന്നു പൂരം ഇന്ന് കൊടിയേറി തിരുവമ്പാടിയിൽ 11:45 പാറമേക്കാവിൽ 12 കൊടിയേറ്റ് നടന്നത് 12:15 പാറമേക്കാവ് ഭഗവതി ആറാട്ടിനായി വടക്കുനാഥനിലേക്ക് എഴുന്നള്ളി 5 ആനകളുടെ പുറത്തായിരുന്നു എഴുന്നള്ളിപ്പ് പെരുമനം കുട്ടമ്പാലരുടെ പ്രമാണത്തിൽ പാണ്ഡിമേളം അരങ്ങേറി തിരുവമ്പാടി ഭഗവതി 3 മഠത്തിലെ ആറാട്ടിനായി എഴുന്നള്ളും 3:30 നായ്ക്കനാലിലാണ് മേളം 23 പൂരം നടക്കുന്നത് കർശന നിയന്ത്രണമാണ് ഇത്തവണ പൂരത്തിന് ഉള്ളത് പൂരത്തിനെത്തുന്ന എല്ലാവർക്കും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് പാസ് അല്ലെങ്കിൽ 2 വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് എന്നിവ ഏതെങ്കിലും ഉണ്ടായിരിക്കണമെന്ന നിബന്ധന നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു അതിന് പിന്നാലെയാണ് ഇപ്പോൾ വനംവകുപ്പ് ഇത്തരമൊരു പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് പൂരത്തിന് എത്തുന്ന പാപ്പാന്മാർക്കും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണം അതേപോലെ തന്നെ 40 അംഗ സംഘം ഓരോ ആനയെ പരിശോധിച്ചിരിക്കണം ആനയുടെ പരിശോധനാ സർട്ടിഫിക്കറ്റ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉറപ്പാക്കണമെന്നും വനംവകുപ്പിൻ്റെ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നു